എല്ലാവർക്കും ദിൽഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. നമ്മളത് ചെയ്യുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ്. ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ നല്ല പൊടിയുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക. നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം ഇതുപോലെ നമ്മളൊരു ഫോർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിപ്പോൾ ചെറിയൊരു പാത്രം ആയതുകൊണ്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ ഉടച്ചെടുക്കുകയാണ്. ഇതുപോലെ വലിയൊരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ട് ഉടച്ചിട്ട് കിട്ടണം. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ വേറെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മുമ്പ് ചെയ്ത റെസിപ്പിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. അത്രക്ക് റിസ്ക് ഇല്ല ഇത് ചെയ്യാൻ. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നന്നായിട്ട് കൈ വെച്ച് കുഴച്ച് നല്ലൊരു മാവ് രൂപത്തിലാക്കി മാറ്റുക. കണ്ടോ, ഇപ്പോൾ ഞാൻ നല്ലൊരു ഡോ ആയി മാറ്റിയിട്ടുണ്ട്. നല്ലൊരു മാവായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിൽ നിന്നൊരു കുറച്ച് ഭാഗം കയ്യിലെടുക്കുക. ഇതുപോലെ കയ്യിലെടുത്തിട്ട് ബൗളാക്കിയിട്ട് നമുക്കിത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുറച്ച് മൈദ തട്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു ഷേപ്പ് ആക്കിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ ആക്കി ചെയ്താൽ മതി. ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. കുട്ടികൾ സ്കൂളൊക്കെ ഇട്ട് വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. വേറെ ഷേപ്പൊന്നും ആക്കണില്ല, ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാനൊരു പാനിൽ ഒരല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോന്നും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇട്ടതിങ്ങനെ പെട്ടെന്ന് ആകുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് തീ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്കിത് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് കറിവേപ്പില വറുത്ത് കോരി അതിന് മുകളിലിട്ടിട്ടുണ്ട്. അതും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ കുട്ടികൾ ചോദിക്കില്ല എന്താ ഉള്ള കഴിക്കാനെന്ന് പറയുമ്പോൾ ഇതേപോലത്തേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹെൽത്തിയാണ്. കുട്ടികൾക്ക് ഇഷ്ടാവും ചെയ്യും. ഒരു സ്നാക്സ് റെസിപ്പിയാണ്. ചായൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.